അപ്പോൾ പൗരത്വം നിഷേധിക്കുന്നവനോട്, കവിതയുടെ ഹെഡിങ് അതാണ്, പൗരത്വം നിഷേധിക്കുന്നവനോട് എൻ്റെ നാട് തന്നെ സത്യം, എൻ്റെ നാട് തന്നെ സത്യം, ഞാൻ ഈ നാട്ടുകാരിയാണ്, ഞാൻ ഈ നാട്ടുകാരിയാണ്. അവൻ പറയുന്നു പൗരത്വം തെളിയിക്കണമെന്ന്, അവൻ പറയുന്നു പൗരത്വം തെളിയിക്കണമെന്ന്. എൻ്റെ നാട്ടിൽ ഞാൻ നുഴഞ്ഞു കയറ്റക്കാരിയോ, എൻ്റെ നാട്ടിൽ ഞാൻ നുഴഞ്ഞു കയറ്റക്കാരിയോ, എൻ്റെ പിതാക്കൾ മണ്ണടിഞ്ഞ ഈ മണ്ണിൽ. പൗരത്വ നിഷേധി, നീ വിചാരിക്കുന്നുവോ നിൻ്റെ പൗരത്വം ശാശ്വതമാണെന്ന്? പൗരത്വ നിഷേധി, നീ വിചാരിക്കുന്നുവോ നിൻ്റെ പൗരത്വം ശാശ്വതമാണെന്ന്? മുമ്പും ഇവിടെ പൗരന്മാരുണ്ടായിട്ടുണ്ട്, ഇനിയും ഇവിടെ ധാരാളം പൗരന്മാരുണ്ടാകും. നീ പറയുന്നു നീ ദേശസ്നേഹിയും പൗരസ്നേഹിയുമാണെന്ന്, എന്നാൽ നിന്റെ കപടത ഞാൻ തിരിച്ചറിയുന്നു. രാജ്യത്തിൻ്റെ പണം നീ വാരിയെറിയുന്നു, നിന്റെ നീ നിരാലംബരെ കാണാതെ പോകുന്നു. നിന്റെ ചുണ്ടുകൾ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? വിമർശനം നിനക്ക് അസഹ്യമാണ്, വിമർശനം നിനക്ക് അസഹ്യമാണ്. വിവേചനം നിന്റെ മുഖമുദ്രയാണ്, വംശവെറിയും. വിശന്ന് കരഞ്ഞ ആട്ടിൻ കുഞ്ഞിൻ്റെ രോദനം കേട്ട ഖലീഫ ഉമറിനെ ഞാൻ കേട്ടിട്ടുണ്ട്. വിശന്ന് കരഞ്ഞ ആട്ടിൻകുട്ടിയുടെ രോദനം കാതോർത്ത ഖലീഫ ഉമറിനെ ഞാൻ കേട്ടിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് അപ്പം ഉണ്ടാക്കിക്കൊടുത്ത ഉമറിനെ, പാവപ്പെട്ടവർക്ക് അപ്പം ഉണ്ടാക്കിക്കൊടുത്ത ഉമറിനെ. നീ ഫറോവയുടെ പിൻഗാമിയോ, അതോ ഹിറ്റ്ലറുടേതോ? ധിക്കാരികളെ ദൈവം ശിക്ഷിച്ചിട്ടുണ്ടെന്നത് ചരിത്ര സത്യം, ധിക്കാരികളെ ദൈവം ശിക്ഷിച്ചിട്ടുണ്ടെന്നത് ചരിത്ര സത്യം. നിരാലംബരുടെ ശാപം ഏറ്റുവാങ്ങാൻ നിനക്കെന്താണ് ഇത്ര ധൃതി? എൻ്റെ നാട് തന്നെ സത്യം, ഞാൻ ഈ നാട്ടുകാരിയാണ്.